ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. താങ്ക് യു മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ പൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഒന്നാമത്തെ ഉപദേശത്തിലേക്ക് കടക്കാണ്. ഇന്നലെ നമ്മള് രൂപഗോസ്വാമിയെ കുറിച്ച് പറഞ്ഞു. ഉപദേശാമൃതം എങ്ങനെയാണ് ഉപദേശാമൃതത്തിന്റെ തുടക്കം എന്നുള്ളത്, നമുക്ക് ഉപദേശാമൃതം ഓരോ ഉപദേശങ്ങൾ എങ്ങനെ കിട്ടിയെന്നുള്ളത് നമ്മൾ കണ്ടു. ഇനി ഒന്നാമത്തെ ഉപദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞത് എല്ലാവരും ക്ലാസ് കേട്ടു മനസ്സിലാക്കി എല്ലാവർക്കും?
മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. Krishna Mataji. മനസ്സിലായി എല്ലാവർക്കും? ഒരു മിനിറ്റ്, ക്വസ്റ്റ്യൻസ് എടുക്കണം നമുക്ക് അല്ലേ. ശ്രീജ മാതാജിക്ക് ഞാനൊരു വീഡിയോ ഇട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മാതാജി ഒന്ന് നോക്കിക്കോളൂ പറ്റണമെങ്കിൽ. മാതാജി ചെയ്തല്ലോ. ഓക്കെ, പക്ഷെ അതില് ഇത് വന്നിട്ടില്ല എന്ന് തോന്നുന്നു മാതാജി. അത് ഒന്ന് അമർത്തി പിടിച്ചിട്ട് വിടണം മാതാജി. ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വിട്ട് കഴിഞ്ഞാൽ വരും കേട്ടോ. അതല്ലേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞു മാതാജി. ഞാൻ വൈകിട്ടത്തെ ഇതിലുള്ളതാ. അപ്പൊ ഇന്ന് ഞാൻ വൈകിട്ട് കയറാൻ വരാഞ്ഞിട്ട് കയറുന്നു. നമ്മൾ ഒന്ന് കഴിഞ്ഞാണ്, അപ്പൊ ഇന്നിരിക്കണം. വൈകിട്ട് എനിക്ക് കയറാൻ പറ്റുമല്ലായിരുന്നു. ഇരിക്കണ്ട, കുഴപ്പമില്ല. ഇന്ന് ഇവിടെ ഒന്നാമത്തെ ഒന്ന് എടുക്കണത് കേട്ടോ. നരേഷ്, ഞാൻ ആലോചിച്ചു ബിന്ദു മാതാജിനെ കാണാറുണ്ട്. 2 ദിവസം എനിക്ക് ഇങ്ങനെ ഉച്ചക്കത്തെ കയറണം. ഞാൻ നാരായണൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ഞാൻ സാരില്ല. അപ്പൊ ഒരു കാര്യം ചെയ്തോളൂ, നാളെ കയറിക്കോളൂ. നാളെ രണ്ടാമത്തെ അടിക്കും. മാതാജി, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഞാൻ ഇപ്പൊ ട്രാവൽ ചെയ്യുന്നുണ്ട്. എനിക്ക് നാളെ ചിലപ്പോ 3 മണിക്കത്തെ ക്ലാസ്സിന് കയറാൻ പറ്റില്ല. അപ്പൊ നാളെ പിന്നെ വൈകുന്നേരം എപ്പോഴാ ഉള്ളത്? 8:15 മാതാജിയുടെ ക്ലാസ് ഉള്ളത് അല്ലേ? കയറാൻ പറ്റും, കയറാം. ഇന്ന് കയറാണെങ്കിൽ നല്ലത്. ഇന്ന് കയറുന്നുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ നമ്മളെ ക്ലാസ്സിലുണ്ട് 3 മണിക്ക്. പക്ഷെ വൈകുന്നേരം ഇന്ന് 2 മണി, രണ്ടാമത്തെ ശ്ലോകം ഇന്നാണ് എടുക്കുക വൈകുന്നേരത്തെ ക്ലാസ്സിൽ. നാളെ നമ്മുടെ ക്ലാസ്സിൽ 2 വരുന്നത് 8:15. ഓ, ഇന്ന് 8:15 അപ്പൊ അതും കൂടെ ഞാൻ കേട്ടോളെ. 6 മണിക്ക് 8:15 അതെ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. നമ്മള് ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഗോസ്വാമി എന്ന വാക്കിന്റെ അർത്ഥമായിട്ട് നൽകി ചോദിക്കുന്നവർ പറയാട്ടോ. വാക്കിന്റെ അർത്ഥമായിട്ട് നൽകിയിട്ടുള്ളത് താഴെ പറയുന്ന ശ്ലോകങ്ങളിൽ താഴെ പറയുന്നവയിൽ ഏതാണ്? ഭാർഗവി മാതാജി. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തി. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യരായ ഷഡ്ഗോസ്വാമിമാരിൽ നേതാവായിട്ട് കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? ഗ്രീഷ്മ മാതാജി. രൂപഗോസ്വാമി. ഉപദേശാമൃതത്തിൽ ആകെ എത്ര ഉപദേശങ്ങളാണുള്ളത്? ഹൈമ മാതാജി. 11. നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിൽ സേവനം അനുഷ്ഠിക്കുമ്പോൾ രൂപഗോസ്വാമിയുടെ മുസ്ലിം പേര് എന്തായിരുന്നു? ജയലത മാതാജി. മാതാജി മ്യൂട്ട്. മ്യൂട്ടാണ് മാതാജി, അൺമ്യൂട്ട് ചെയ്ത്. ദബീർ ഖാസ്. രൂപഗോസ്വാമിയും ചൈതന്യ മഹാപ്രഭുവും തമ്മിലുള്ള രണ്ടാമത്തെ കൂടിക്കാഴ്ച നടന്നത് എവിടെ വെച്ചാണ്? സതീന മാതാജി. മാതാജി മ്യൂട്ടാണ്. സതീന മാതാജി മ്യൂട്ടാ. എനിക്ക് ലിഫ്റ്റ് പോയി കൊച്ചു, ഞാൻ താഴെ ഇറങ്ങി വരെ, അഥവാ നെറ്റ് പോയല്ല. മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. സതീന മാതാജി മ്യൂട്ടായിണ്ട് ഇപ്പൊ. പ്രയാഗിൽ വെച്ച്. രണ്ടാമത്തെ കൂടിക്കാഴ്ച പ്രയാഗില്. ആദ്യത്തെ കൂടിക്കാഴ്ച എവിടെയായിരുന്നു? രാമകേളി. രൂപഗോസ്വാമി തന്റെ സമ്പാദ്യത്തെ ഏത് അനുപാതത്തിലാണ് വീതിച്ചത്? പ്രിയ മാതാജി പറയാൻ പറ്റുമോ? യാത്രയിലാന്ന് തോന്നുന്നു മാതാജി. മാതാജി ഞാൻ പറയാം. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുണ്ടോ? പറഞ്ഞോളൂ. 50% ഭഗവാനും 25% ബന്ധുക്കൾക്കും 20% എന്താണ് സ്വന്തം ആവശ്യത്തിനും 25. ഭക്തിയുടെ തലങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്റ്റേജ് ആയിട്ട് വിവരിക്കുന്നത് ഏതിനെയാണ്? പ്രീത മാതാജി. പ്രേമഭക്തി. അത് അടുത്തത് ഭഗവാന്റെ നിത്യലീലയിൽ രൂപഗോസ്വാമി ഏത് രൂപത്തിലാണ് അറിയപ്പെടുന്നത്? ശ്രീജ മാതാജി മ്യൂട്ടാണേ. ഭഗവാന്റെ നിത്യലീലയിൽ രൂപഗോസ്വാമി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? രൂപമഞ്ജരി. ഉപദേശാമൃതത്തിൽ 1 മുതൽ 7 വരെയുള്ള ഉപദേശങ്ങൾ പ്രധാനമായും എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഗീതാ മാതാജി മ്യൂട്ടാണേ. വൈദ്യസാധന ഭക്തി. ഇസ്കോൺ പോലെയുള്ള വൈഷ്ണവ പ്രസ്ഥാനങ്ങൾ രൂപഗോസ്വാമിയെ പിന്തുടരുന്നതിൽ അവർ ഏത് പേരിൽ അറിയപ്പെടുന്നു? മീര മാതാജി. മ്യൂട്ടാ. ഇന്നലെ മാതാജി സംശയം ചോദിച്ചത് തന്നെയായിരുന്നു. മാതാജി മ്യൂട്ടാ. മാതാജി എനിക്ക് അറിയായിരുന്നു, ഞാനത് ഇന്നലെ മാതാജിയാണ് ഇത് സംശയം ചോദിച്ചത് ക്ലാസ്സിൽ അല്ലേ? അതെ.
അല്ല പേരറിയാം. അടുത്ത ആളിലേക്ക് പോട്ടെ. ശുഭമാതാജി. രൂപാനുകാസ്. രൂപാനുകാസ്. ഇന്ന് 10 ഇനിയുണ്ടല്ലേ? ഓക്കെ. ചൈതന്യ മഹാപ്രഭു നേരിട്ട് രചിച്ച ഏക കൃതി ഏതാണ്? ദീപ മാതാജി. ദീപ കെ മാതാജി. മ്യൂട്ടാണ് മാതാജി. ശിക്ഷാഷ്ടകം. നാളെ തൊട്ട് ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കൂട്ടല്ലേ, അപ്പൊ എല്ലാവർക്കും കിട്ടും. അല്ലെങ്കിൽ ഓരോ ദിവസം ആൾട്ടർനേറ്റീവ് ചോദിക്കേണ്ടി വരും. അപ്പൊ ഒരു 20 എണ്ണം കിട്ടാനും കുഴപ്പമില്ലല്ലോ, അപ്പൊ എല്ലാവരും കിട്ടും. വീഡിയോ ഓൺ ആക്കിയിരിക്കുന്നവരുടെ ചോദിക്കുള്ളൂ, കാരണം അല്ലാത്തവർ ക്ലാസ്സിൽ ഉണ്ടോന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ, അവിടെ ബാക്കിൽ ഉണ്ടോന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് സമയം കളയാനും പറ്റില്ലല്ലോ നമുക്ക്. ഹരകൃഷ്ണ മാതാജി, ഞാനിപ്പോ കയറിയുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് കാര്യമില്ല. അപ്പൊ നാളെ തൊട്ട് ചോദിക്കുന്നു. ഞാൻ ശോഭന രവിയാണ്. ഞാൻ വീഡിയോ ഓൺ ആക്കിയില്ല, എല്ലാ ദിവസവും ക്ലാസ്സിലുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ ഒരു ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്നത് കൊണ്ടാണ്. മാതാജി. പക്ഷെ നമ്മൾ മെയിൻ ആയിട്ട് വീഡിയോ ഓൺ ആക്കുന്നവരോട് ചോദിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അവര് നമുക്ക് കൺഫേം ആണല്ലോ ഇവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ലെവൽ 3 ആയി. പരമാവധി എല്ലാവരും വീഡിയോ ഓൺ ആക്കിയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ കാരണങ്ങളുള്ളവരാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ക്ലാസ് നമ്മൾ വീഡിയോ ഓൺ ആക്കിയിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി ഒന്നാമത്തെ ഉപദേശത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ഉപദേശം ഇതില് നമ്മൾ ജസ്റ്റ് ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിലെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്, അതും കൂടി വായിച്ചിട്ട് നമുക്ക് പോകാം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രം. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹപൂർത്തിക്കായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രസ്ഥാന സ്ഥാപനം ചെയ്ത രൂപഗോസ്വാമി പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ എനിക്ക് എപ്പോഴാണോ അഭയം നൽകുന്നത്. നമ്മളിപ്പോ ഇന്നലെ പറഞ്ഞതാണ് അല്ലേ, അത് തന്നെയാണ് ഇപ്പോ ഇവിടെ പ്രണാമ മന്ത്രം പറഞ്ഞത്. പിന്നെ ശ്രീല രൂപഗോസ്വാമിയുടെ നേതൃത്വത്തിന് കീഴിലാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത് രൂപഗോസ്വാമിയുടെ നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ശ്രീ നരോത്തമദാസ് ഠാക്കൂർ ഇങ്ങനെ പാടിയിട്ടുണ്ട്. രൂപ രഘുനാഥ പദേ ഹായിബേ ആകൂതി കബേ ഹാമ ബുജ്ഹബാസെ യുഗള പ്രീതി എന്നാണോ രൂപഗോസ്വാമിയുടെ രചനകൾ മനസ്സിലാക്കുവാൻ എനിക്ക് താല്പര്യം ജനിക്കുന്നത്, അന്ന് ശ്രീ രാധാകൃഷ്ണന്മാരുടെ അതീന്ദ്രിയ ലീലകൾ എനിക്ക് മനസ്സിലാക്കാനാകും. അപ്പോൾ രൂപഗോസ്വാമിയുടെ രചനകൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ താല്പര്യം വന്നാലാണ് നമുക്ക് എന്ത് മനസ്സിലാകുന്നത്? രാധാകൃഷ്ണന്മാരുടെ അതീന്ദ്രിയ ലീലകൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഭക്തിരസാമൃത സിന്ധു, വിദഗ്ധ മാധവം, ലളിത മാധവം തുടങ്ങി അനേകം പുസ്തകങ്ങൾ രൂപഗോസ്വാമിയുടെ രചിച്ചിട്ടുണ്ടെങ്കിലും ഒരു തുടക്കക്കാരനായ ഭക്തന് ആവശ്യം നിർദ്ദേശങ്ങൾ ഇതിലാണുള്ളത്? ഉപദേശാമൃതത്തിലാണുള്ളത്. അപ്പോൾ രൂപഗോസ്വാമിയുടെ കുറേ ഗ്രന്ഥങ്ങളുണ്ട്, കുറേ പുസ്തകങ്ങളുണ്ട്. അപ്പൊ അതിൽ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇതിലിരിക്കുന്നത് ഉപദേശാമൃതത്തിലാണ് ഉള്ളത്. എല്ലാ ആത്മീയ കർമ്മങ്ങളുടെയും പ്രഥമധർമ്മം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുകയാണ്. ഇവയെ നിയന്ത്രിക്കാത്ത പക്ഷം ഒരിക്കലും ആത്മീയ ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കില്ല. അപ്പൊ ആത്മീയ ജീവിതത്തിൽ മുന്നേറണമെങ്കിൽ നമ്മൾ എന്ത് വേണം? മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കേണ്ടതാണ്. അനുയായിയുടെ നിലപാടനുസരിച്ചാണ് കൃഷ്ണാവബോധത്തില് പുരോഗമനമുണ്ട്. അപ്പൊ നമ്മുടെ നിലപാട് അതാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? കൃഷ്ണാവബോധത്തില് പുരോഗമനം നമുക്ക് ഉണ്ടാക്കുന്നത്. ഒരു പരിപൂർണ കൃഷ്ണഭക്തനായി തീരണമെങ്കിൽ ഗോസ്വാമിയാകുക തന്നെ വേണം. ഗോ എന്നാൽ ഇന്ദ്രിയങ്ങൾ, സ്വാമി എന്നാൽ യജമാനൻ. സ്വന്തം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാത്ത പക്ഷം ഒരാൾക്ക് ഗോസ്വാമിയാകാനായിട്ട് കഴിയില്ല. അപ്പൊ പരിപൂർണ കൃഷ്ണഭക്തനായി തീരണമെങ്കിൽ എന്ത് വേണം? ഗോസ്വാമി ആവണം. ഗോസ്വാമി എന്ന് വെച്ചാൽ നമുക്കറിയാം ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ഗോസ്വാമി. ആ ഗോസ്വാമി ആകാതെ ആർക്കും എന്ത് സാധിക്കില്ല? ഒരു ഗോസ്വാമി ആകാനായിട്ട്, ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാതെ ഒരാൾക്ക് ഗോസ്വാമി ആകാനായിട്ട് സാധിക്കില്ല. ഗോസ്വാമി ആകാതെ നമുക്ക് എന്തും പറ്റില്ല? ആത്മീയ ജീവിതത്തിൽ മുന്നേറാനും കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനും സാധിക്കില്ല. ഒരു ഗോസ്വാമിയും പരിശുദ്ധ ഭഗവത് ഭക്തനായി തീർന്ന് ജീവിതത്തിൽ വിജയം കൈവരിക്കണമെങ്കിൽ ശ്രീല രൂപഗോസ്വാമി നൽകിയിട്ടുള്ള ഉപദേശാമൃതത്തിലെ നിർദ്ദേശങ്ങൾ പാലിക്കണം. അപ്പൊ ഒരു ഗോസ്വാമി ആയാലും എന്ത് വേണം? ജീവിതത്തിൽ വിജയം കൈവരിക്കണമെങ്കിൽ രൂപഗോസ്വാമിയുടെ ഉപദേശാമൃതത്തിലെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. ഇനി ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ഉപദേശം.
വാചോ വേഗം മനസാ ക്രോധവേഗം ജിഹ്വാ വേഗം ഉതരോ ഉപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. വാചോ വേഗം മനസാ ക്രോധവേഗം ജിഹ്വാ വേഗം ഉതരോ ഉപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. ഇവിടെ പറഞ്ഞതാണ് വാചോ വേഗം. ഫസ്റ്റത്തെ ഉപദേശം പറയുന്നത്, അപ്പൊ നമ്മള് ഭക്തിയിലേക്ക് കടക്കുമ്പോൾ, നമുക്ക് ഭക്തിയിലേക്ക് കടക്കണമെങ്കിൽ നമ്മളൊരു വാതിൽ തുറക്കും. നമ്മളൊരു വീട്ടിലേക്ക് കയറുമ്പോൾ വാതിൽ തുറന്ന് കയറുന്ന പോലെ ഭക്തിയിലേക്ക് കടക്കണമെങ്കിൽ നമുക്കൊരു വാതിലുണ്ട്. ആ മെയിൻ വാതിൽ, ഡോർ എന്ന് പറയുന്നത് ആരാണ്? ഗുരുവാണ്. ആ വാതിൽ തുറന്നാലേ നമുക്ക് എവിടേക്ക് കടക്കാൻ പറ്റുള്ളൂ? ഭക്തിയിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ രൂപഗോസ്വാമി പറഞ്ഞിരുന്ന ഉപദേശം ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ, അതായത് നമുക്ക് എല്ലാവരെയും ഗുരുവായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മൾ ഈ കലിയുഗത്തിലായതുകൊണ്ട് പല കുറെ പേരുണ്ടാവില്ലേ ഗുരുവാണെന്ന് പറയുന്നവര്. പക്ഷെ ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ, ഈ യോഗ്യതകളുള്ള വ്യക്തിയാണ് ആര്? ഗുരു എന്ന് രൂപഗോസ്വാമി എടുത്തു പറയാണ്. അങ്ങനെയുള്ള ഒരു ഗുരുവിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ അഭയം തേടേണ്ടത്. ഗുരുവിന് അഭയം തേടുമ്പോൾ ഈ പറഞ്ഞ യോഗ്യതകളുള്ള ഒരു വ്യക്തിയായിരിക്കണം നമ്മൾ അഭയം തേടേണ്ടത്. ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക് മാത്രമേ ശിഷ്യന്മാരെ സംവദിക്കാനുള്ള യോഗ്യതയുള്ളൂ എന്നാണ് ഒന്നാമത്തെ ഉപദേശം പറയുന്നത്. അപ്പൊ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ആരാണ്? ഗുരു. ഗുരു ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ആ ഗുരുവിന് വേണ്ട യോഗ്യതകളാണ് ആദ്യത്തെ ഉപദേശത്തിൽ പറയുന്നത്. എന്തൊക്കെയാണ്? വാചോ വേഗം. വാചോ വേഗം എന്ന് വെച്ചാല് സംസാരിക്കാനുള്ള വാസന. മനസാ ക്രോധവേഗം, മനസ്സിന്റെ ത്വര. പിന്നെ ക്രോധവേഗം, ക്രോധത്തിന്റെ അല്ലെങ്കിൽ കോപത്തിന്റെ ത്വര. ജിഹ്വാവേഗം, ജിഹ്വ എന്ന് വെച്ചാല് നാവിന്റെ ത്വര. ഉദരത്തിന്റെ ത്വര. ഉപസ്ഥം, ഉപസ്ഥം എന്ന് വെച്ചാല് ജനനേന്ദ്രിയം, ജനനേന്ദ്രിയത്തിന്റെ ത്വര. ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ആരോ അവൻ ധീരനാണ്. ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ. ഈ 6 ത്വരകളെല്ലാം ഏതൊരുവനാണോ സഹിക്കുന്നത് അവൻ ആരാണ്? ധീരനാണ്. സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. അവൻ എന്ത് സാധിക്കും? ഈ ഭൂമിയെ മുഴുവനും ശിഷ്യപ്പെടുത്താനുള്ള കഴിവുള്ളവനായിരിക്കും. അപ്പൊ ഇവിടെ ഫസ്റ്റത്തെ ഉപദേശം പറയുന്നത് എന്താണ്? വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, ജിഹ്വയുടെ ത്വര, ഉദരത്തിന്റെ ത്വര, ഉപസ്ഥത്തിന്റെ, ഉപസ്ഥ എന്ന് വെച്ചാല് ജനനേന്ദ്രിയം, ജനനേന്ദ്രിയത്തിന്റെ ത്വര. ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ആരാണ്? ധീരനാണ്. ഇവന് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുള്ളവനായിരിക്കും എന്നാണ് എന്ത് പറയുന്നത്? ഒന്നാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ ഉപദേശം എന്താ പറയുന്നത്? വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, ജിഹ്വയുടെ ത്വര, ഉദരത്തിന്റെ ത്വര, ഉപസ്ഥത്തിന്റെ ത്വര, അതായത് ജനനേന്ദ്രിയത്തിന്റെ ത്വര. ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവന് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുണ്ടായിരിക്കും അല്ലെങ്കിൽ അർഹതയുണ്ടായിരിക്കും എന്നാണ് ഒന്നാമത്തെ ഉപദേശത്തില് പറയുന്നത്. അപ്പോ വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, ജിഹ്വയുടെ ത്വര, ഉദരത്തിന്റെ ത്വര, ഉപസ്ഥത്തിന്റെ ത്വര. ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുള്ളവനായിരിക്കും അല്ലെങ്കിൽ അർഹതയുള്ളവനായിരിക്കും എന്നാണ് ഒന്നാമത്തെ ഉപദേശത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഒന്ന് പറഞ്ഞ ഒരാൾ പറയാൻ പറ്റുമോ? വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, ജിഹ്വത്തിന്റെ ത്വര, നാവിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര. അപ്പൊ ഒരെണ്ണം കൂടുതലാണെന്നല്ലോ. ഇന്ദ്രിയ ഏതോ ഒരെണ്ണം 2 പ്രാവശ്യം ഒന്നുകൂടി പറഞ്ഞ ഭാർഗവി മാതാജി, ഒന്നുകൂടി പറഞ്ഞു നോക്കിയ. വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, ജിഹ്വത്തിന്റെ ത്വര, നാവിന്റെ ത്വര. അപ്പൊ കൂടി ശരി. ഉദരത്തിന്റെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര. ഈ ത്വര എന്ത് ചെയ്യണം? കൺട്രോൾ ചെയ്യണം. അങ്ങനെയുള്ളവർക്കാണ് എന്താവാനുള്ള യോഗ്യത ഉള്ളത്? ഒരു ഗുരുവാവാനായിട്ട് യോഗ്യത ഉള്ളത് അല്ലെ? ഗുരുവാവാൻ യോഗ്യത ഉള്ളത് അവർക്ക് മാത്രമേ, അവർക്ക് എന്താ പറയുന്നത്? ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനായിട്ടുള്ള അർഹതയുണ്ടെന്നാ പറയുന്നത്. ഒരാൾ കൂടി പറഞ്ഞേ, വേറൊരാൾ പറഞ്ഞേ. സംസാരിക്കുന്നതിനുള്ള ത്വര, മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങൾ നിയന്ത്രിക്കുന്നത്, കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വര. ഈ ഉൽപാദനേന്ദ്രിയത്തിന്റെ വാക്ക് എന്താണ് മാതാജി പറഞ്ഞത്? ജനനേന്ദ്രിയങ്ങൾ.
ഓ ജനനേന്ദ്രിയം. ജനനേന്ദ്രിയം. അതല്ല, വേറെ ഒരു വാക്ക് ഉപയോഗിച്ചല്ലോ മാതാജി. ഉപസ്ഥം. ഉപസ്ഥം. അത് ഇതിലുണ്ടോ? ഉപസ്ഥം. ഉപസ്ഥം. ഓ, ഉപസ്ഥം. ഓക്കെ ഓക്കെ. ജിഹ്വാവേഗം ഉദരോപസ്ഥവേ. അപ്പൊ മാതാജി കംപ്ലീറ്റ് ചെയ്തോളൂ. മീര മാതാജി പറഞ്ഞ മുഴുവനാക്കിയ ഓ, പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യും മാതാജി. കംപ്ലീറ്റ് ആയല്ലോ. ഇല്ലല്ല, തൊരാന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുക. ബാക്കി അവിടെ ബാക്കിയല്ലേ വരുന്നത്. സംസാരിക്കുന്നതിനുള്ള ത്വര മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങൾ നിയന്ത്രിക്കുന്നത്. കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര എന്ന് വെച്ചാൽ ജിഹ്വ, ഉദരത്തിന്റെ ത്വര, ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വര, ഉപസ്ഥത്തിന്റെ ത്വര അല്ലെ? ഉപസ്ഥം. അത് 6ാമത്തത് കഴിഞ്ഞില്ലേ? അതെന്ത് ചെയ്യണം? അടുത്ത ചോദ്യം അവിടെയാണ്. ഇതെല്ലാം നിയന്ത്രിക്കണം. ഇതെല്ലാം നിയന്ത്രിക്കുന്ന ആൾക്കെ, ഇതെല്ലാം സഹിച്ച് നിയന്ത്രിക്കുന്ന ആൾക്കെ ഒരു ഗുരു ആവാനുള്ള യോഗ്യതയുള്ളൂ. അതെ, അതാണ് പോയിന്റ്. ഇതൊക്കെ തൊരാന്ന് പറഞ്ഞിട്ട് കാര്യം നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. പറയിപ്പിക്കുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പഠിക്കാൻ വേണ്ടിട്ടാ. ഇപ്പൊ നമ്മൾ ഓരോരുത്തർ പറയുന്ന അനുസരിച്ച് എല്ലാവരും കേട്ട് തന്നെ പഠിക്കുമല്ലോ, അതിന് വേണ്ടിട്ട് പറയിക്കുന്നത് കേട്ടോ. വേറെ ഒരാളും കൂടി പറഞ്ഞേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സംസാരിക്കാനുള്ള ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, വയറിന്റെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര, ഇവയെല്ലാം നിയന്ത്രിക്കുന്നവനെ ഒരു ഗുരുവാനുള്ള യോഗ്യതയുള്ളൂ. അവൻ ആരാണെന്നും കൂടി പറയുന്നുണ്ട്. അവൻ ധീരനാണ് പറയുന്നല്ലേ. വിഷഹേതതി, അവൻ ധീരനാണ്. അവന് മാത്രമാണ് എന്ത് ചെയ്യാൻ സാധിക്കുക? ഒരു ഗുരുവാവാൻ യോഗ്യതയുള്ളത്, അല്ലെങ്കിൽ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള അർഹതയുള്ളത്. ഹരേഷ്ണ. ഒരാൾ കൂടി പറഞ്ഞേ. പറഞ്ഞോളൂ. സംസാരിക്കുന്നതിനുള്ള മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, വയറിന്റെ ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര, ഇവയെല്ലാം സഹിക്കാൻ കഴിയുന്നവൻ ധീരനാണ്. അവന് ഈ ലോകം മുഴുവൻ ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യതയുണ്ട്. അവൻ ഗുരുവായി തീരും. ഹരേഷ്ണ. വേറെ ആരാ പറയാൻ പോണ്ടായിരുന്നു അതിന്റെ ഇടയില്? പറഞ്ഞോളൂ. ഞാനാ പറയുന്നത്. സംസാരിക്കുവാനുള്ള ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, വയറിന്റെ ത്വര, ജനേന്ദ്രിയത്തിന്റെ ത്വര, ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നവരാണ്. എന്താ പറയുക, കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആളാണ് ഒരു ഗുരുവായിട്ട് വരിക. അവരെ ഗുരുവാനുള്ള യോഗ്യതകൾ. അവൻ ധീരനാണ്. അവന് എന്താണ്? ഒരു ഗുരുവായി തീരാനുള്ള യോഗ്യത ഉണ്ടാവും. ഈ ഭൂമിയെ മുഴുവനും ശിഷ്യപ്പെടുത്താനുള്ള അർഹത ഉണ്ടായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ 1ാമത്തെ ഉപദേശം. പഠിച്ചു എല്ലാവരും? ഹരേഷ്ണ. അപ്പൊ ഇതാണ് നമ്മൾ 1ാമത്തെ ഉപദേശം പറയുന്നത്. ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. ഇങ്ങനെ പഠിച്ച നിങ്ങൾക്ക് ബുക്കിലുള്ള പോലെ പറയേണ്ടതില്ല. നമ്മൾ ഈ മനസ്സിലായ കാര്യം, ഈ ആശയം എഴുതണമെന്ന് മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പൊ സംസാരിക്കുന്നതിനുള്ള ത്വരയെയും, മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും, കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും, നാവിന്റെ ത്വരകളെയും, ഉദരത്തിന്റെ ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വരകളെയും സഹിക്കാൻ കഴിവുള്ളവൻ ധീരനാണ്. അവൻ ഈ ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ട്. അപ്പൊ ഇതേപോലെ പറയണമെന്നില്ല. ഇപ്പൊ ഇതിന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് പറയേണ്ടത്. അത് മനസ്സിലാക്കിയാൽ അത് പറഞ്ഞാൽ മതി. നമുക്ക് ബുക്കിലെ പോലെ അതേപടി നമുക്ക് വേണമെന്നില്ല. അപ്പൊ ഇതാണ് നമ്മളെ 1ാമത്തേല് ഉപദേശം പറയുന്നത്. ഇനി അതിനെ കുറിച്ച് പറയുന്നതാണ്. അതില് ആദ്യം പറയുന്നത് പ്രായശ്ചിത്താണ്. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാല് ഇവിടെ ഉദ്ദേശിക്കുന്നത് ശ്രീമദ് ഭാഗവതത്തില് പരീക്ഷിത് മഹാരാജാവ് സുഖദേവ മഹർഷിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ പ്രായശ്ചിത്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമുക്കൊരു കഥ പറയും, ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് അതിലൂടെ മനസ്സിലാക്കും. ഒരു കഥ മീൻസ് ഒരു കഥ എന്ന് വെച്ചാൽ ഒരു കാര്യം പറയാണ്. ഒരു കള്ളൻ കളവ് നടത്തിക്കൊണ്ടാണ് കള്ളൻ ജീവിക്കുക അല്ലെ. അങ്ങനെ കള്ളനെ പിടിച്ചു കഴിഞ്ഞാല് ശിക്ഷ കിട്ടി, ജയിലിൽ പോയി. ആ ജയിലിൽ പോയിട്ട് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ കള്ളൻ നന്നാവോ? കള്ളന്റെ ജോലിയൊക്കെ നിർത്തി കള്ളൻ ശരിയായ രീതിയിൽ ജോലി ചെയ്യാൻ തുടങ്ങുമോ? ഉണ്ടാവോ? അവരുടെ മനസ്സിൽ ഇപ്പോഴും അതന്നെ ഉണ്ടാവും. അതായത് വീണ്ടും ആ കള്ളൻ എന്താ ചെയ്യാ? കളവ് തന്നെ ചെയ്യും അല്ലെ. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത് അതാണ്. അങ്ങനെ നമ്മള് ശിക്ഷ കൊടുത്തിട്ട് നമ്മൾ വീണ്ടും അവർ പുറത്തിറങ്ങിയിട്ട് വീണ്ടും ആ പ്രവൃത്തി തന്നെ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ നമ്മള് വേറൊരു കർമ്മം ചെയ്യിക്കുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ എന്നാണ് പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യം.
കാരണം അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനല്ല നമ്മൾ ശ്രമിപ്പിക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കളവ് ചെയ്തു, ആ ശിക്ഷയ്ക്ക് വേറൊരു പ്രവൃത്തി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ശിക്ഷ കൊടുക്കുകയാണ്. ആ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്നാണ് ആര് ചോദിക്കുന്നത്? അതാണ് പ്രായശ്ചിത്തം എന്നുകൊണ്ട് പറയുന്നത്. അത് വല്ല പ്രയോജനം ഉണ്ടോ എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ശുഗദേവ മഹർഷിയോട് ചോദിക്കുകയാണ്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് ഈ പ്രായശ്ചിത്തത്തെ ഗജത്തിന്റെ സ്നാനത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതായത് ആനയുടെ കുളി. ആന എങ്ങനെയാണ്? ആനയുടെ സ്നാനം. ആന പുഴയിൽ വളരെ വെടിപ്പായിട്ട് കുളിക്കും. പക്ഷെ കരയിലേക്ക് കയറേണ്ട താമസം അത് മണ്ണ് വാരി തന്റെ ശരീരത്തിലേക്ക് ഇടുകയും ചെയ്യും. അപ്പോൾ ആ കുളിക്ക് പിന്നെ എന്ത് വിലയാണുള്ളത്? നമുക്കറിയാലോ, ഒരു ആന നല്ല വൃത്തിയായിട്ട് കുളിച്ചിട്ട് കരയിൽ കയറിയിട്ട് എന്ത് ചെയ്യും? അത് മണ്ണ് വാരിട്ട് ശരീരത്തിലിടും. അതേപോലെയാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കള്ളന്റെ കാര്യം എടുത്താൽ അല്ലെ, ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയ വീണ്ടും ആ പണി തന്നെ ചെയ്തുകൊണ്ട് പോവുക. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ വേറൊരു കാര്യം പറയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഇപ്പൊ നമുക്കറിയാം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ എല്ലാ പാപങ്ങളെ നശിപ്പിക്കാൻ അതിന് സാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അവിഹിതങ്ങളായിട്ടുള്ള കുറെ സംഗതികൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? നാമം ജപിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് എന്താണ് പറയുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ബലത്തിൽ ചെയ്യുന്ന പാപപ്രവർത്തനങ്ങളായിട്ടാണ് അതിനെ പറയുന്നത്. നമുക്കറിയാം മഹാമന്ത്രം ജപിക്കുമ്പോൾ കുറെ ഗുണങ്ങളുണ്ടെന്ന്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യും? നമ്മൾ പാപവും ചെയ്യും, അത് കഴിഞ്ഞിട്ട് നാമവും ജപിക്കും. അതെന്താണ്? മഹാമന്ത്രത്തിന്റെ ബലത്തിൽ ചെയ്യുന്ന പാപപ്രവർത്തികളായിട്ടാണ് അതിനെ പറയുന്നത്. അപ്പൊ പിന്നെ അതേപോലെ അതിന് നമുക്ക് പറയുന്ന ഒരു ഉദാഹരണം ക്രിസ്ത്യാനികളെ കുറിച്ചാണ് പറയുന്നത്. അവരെന്താണ്? കുംഭസരിക്കും അല്ലെ? അവർ നമ്മൾ കേട്ടിട്ടില്ല, അവര് പള്ളിയിൽ പോയിട്ട് കുംഭസരിക്കും ആഴ്ചയിൽ ഒരു ദിവസം. അപ്പൊ ഈ ക്രിസ്ത്യാനികള് അവരുടെ പാപങ്ങൾ ഏറ്റുപറയാം. കുംഭസരിക്കാന്ന് വെച്ചാൽ പാപങ്ങൾ ഏറ്റുപറയാം. ഈ പാപങ്ങൾ ഏറ്റുപറയാൻ വേണ്ടി അവർ പള്ളിയിൽ പോകും. ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം, സാറ്റർഡേ സൺഡേ ഏതൊരു ദിവസം അവർ പോയിട്ട് അവരവരുടെ പുരോഹിതന്റെ മുമ്പിൽ എന്ത് ചെയ്യും? ഈ ചെയ്ത പാപങ്ങളൊക്കെ അവർ ഏറ്റുപറയും. അത് കഴിഞ്ഞിട്ട് ചില വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വീണ്ടും അവരെന്ത് ചെയ്യും? അവരവരുടെ കർമ്മങ്ങൾ തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇതും എന്താണ്? അവരും ഈ പാപങ്ങളെ പിന്നെയും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഗജസ്നാനം പോലെയാണ്. ഇതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനം ഇല്ലല്ലോ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് ശുഗദേവ മഹർഷിയോട് ചോദിക്കുന്നത്. അപ്പൊ അതിന് അദ്ദേഹം കൊടുക്കുന്ന ഉത്തരം, ഒരു പാപകർമ്മത്തിനുള്ള പരിഹാരം എന്ന് പറയുന്നത് വീണ്ടും ഒരു ശുഭകർമ്മം ചെയ്യിക്കലല്ല. ഇപ്പൊ കള്ളനെ നമ്മൾ ജയിലിലിടുന്ന പോലെ. അപ്പൊ ഇത് ചെയ്യുന്നതല്ല. എന്താണ് വേണ്ടത്? നിദ്രാണമായ ആ കൃഷ്ണാവബോധത്തെ ജാഗരൂകമാക്കുക, കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ശരിയായ പ്രായശ്ചിത്തം. ഇപ്പൊ ആ കള്ളനെ നമ്മൾ ജയിലിലിടുന്നതിന് പകരം നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാലോ അത് ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ച് സേവനം ചെയ്ത് പതുക്കെ ആ വ്യക്തിക്ക് മാറ്റം ഉണ്ടാകാൻ സാധിക്കും. അപ്പൊ അതാണ് നമുക്ക് വേണ്ടത്. എന്താണ്? കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരിക, ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. അതായത് നമ്മുടെ യഥാർത്ഥ അറിവിലേക്ക് കടന്നു വരിക, എല്ലാവരെയും യഥാർത്ഥ അറിവിലേക്ക് കടന്നു വരിക. യഥാർത്ഥ ജ്ഞാനം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ഇതാണ് യഥാർത്ഥമായ പ്രായശ്ചിത്തം. അതിന് ഒരു നിർദ്ദിഷ്ട പദ്ധതിയുണ്ട്. നിയമാനുസൃതമായ ശുചീകരണ പദ്ധതി അനുസരിക്കുന്നവർ രോഗഗ്രസ്തനാവുകയില്ല. അപ്പോൾ തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്ന ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മൾ ശരിയായ അറിവിലേക്ക് കടന്നു വരണം. അതായത് കൃഷ്ണാവബോധത്തിലേക്ക് ഇന്ദ്രിയങ്ങളെ തിരിച്ചു വിടാന്നുള്ളതാണ് ശരിയായി നമ്മൾ ചെയ്യേണ്ട പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. അല്ലാതെ വേറൊരു കർമ്മം ചെയ്യലല്ല എന്നുള്ളത് നമുക്ക് അവിടെ പറഞ്ഞു തരുന്നത്. ഇനി നമ്മൾ ഈ പറഞ്ഞ ഈ 6 കാര്യങ്ങളെ പറഞ്ഞല്ലേ, വാചോവേഗം, മനസാക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം. ഈ 6 ഓരോ പോയിന്റ് ആയിട്ട് പറയാണ്. ഒന്നാമത്തത് വാക്കിന് സംസാരിക്കാനുള്ള ത്വര, വാചോവേഗം. സംസാരിക്കാനുള്ള ത്വര എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങോട്ട് വന്ന് എന്നെ ഭക്ഷിക്കൂ എന്ന് പാമ്പിനെ ക്ഷണിച്ചു വരുത്തുകയാണ് തവളയെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. തവള എന്താ ചെയ്യുന്നത്? പ്രൊക്കോന്ന് പറഞ്ഞ് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അല്ലെ. അപ്പൊ ഈ തവള ഒച്ച ഉണ്ടാക്കുമ്പോൾ പാമ്പിന് മനസ്സിലാവും ഇന്ന സ്ഥലത്ത് തവള ഉണ്ടെന്ന്, വന്ന് പിടിച്ചതിനെ കഴിക്കും. അത് സ്വയം എന്ത് ചെയ്യാണ്? അത് അപകടം വിളിച്ചു വരുത്താണ് ചെയ്യുന്നത്. അതേപോലെയാണ് എന്ത്? നമ്മളിങ്ങനെ ആവശ്യമില്ലാതെ കുറേ സംസാരിക്കുന്നത്. പക്ഷെ അതിന്റെ അർത്ഥം നമ്മൾ സംസാരിക്കാൻ കുറെ പാടില്ല എന്നല്ല. നമ്മൾ എന്താണ്? ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം? നമ്മൾ വാചാലനായിരിക്കണം. ഭഗവാനെ അല്ലെങ്കിൽ ഭക്തിയെ കുറിച്ച് പറയുമ്പോൾ, ഭക്തന്മാരായിട്ട് സംസാരിക്കുമ്പോൾ. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? മൗനം പാലിക്കണം. അതാണ് ഇവിടെ സംസാരിക്കാനുള്ള ത്വര. സംസാരത്തെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാല് ആവശ്യമുള്ള കാര്യങ്ങൾ, അതായത് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ വാചാലനാകണം. അല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം? മൗനം പാലിക്കുക. അതാണ് എന്ത് പറയണത്? സംസാരിക്കാനുള്ള ത്വരകളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. ഇവിടെ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് പാമ്പിനെ ക്ഷണിച്ചു വരുത്തുന്ന തവള.
ആ മൃത്യുവിനെ ക്ഷണിക്കലാണെങ്കിലും അത് തന്റെ ക്രന്ദനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ലൗകിക മനുഷ്യരുടെയും നിരാകാര നിർഗുണ ബ്രഹ്മവാദികളായിട്ടുള്ള മായാവാദികളായിട്ടുള്ള ദർശനികരുടെയും സംവാദങ്ങളെ മണ്ടൂക ക്രന്ദനങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളവരൊക്കെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നത്? മണ്ടൂകത്തിന്റെ ക്രന്ദനങ്ങളോട്, ഈ തവളയുടെ കരച്ചിലിനോടാണ് എല്ലാവരെയും ഉപമിച്ചിരിക്കുന്നത്. മായാവാദികളായ തത്വചിന്തകന്മാർ വിചാരിക്കുന്നത് പോലെ പുറമേക്കൊന്നും മിണ്ടാതിരിക്കുക എന്ന രീതിയിലുള്ള സ്വയം അടിച്ചേൽപ്പിക്കുന്ന മൗനമല്ല ഭാഷണ നിയന്ത്രണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൗനം കുറച്ചു നേരത്തേക്ക് സഹായകമായി തോന്നേക്കാം, എന്നിൽ അത് പരാജയപ്പെട്ടു കാണാം. അപ്പൊ അതായത് മൗനം എന്ന് പറയുന്നത് നമ്മൾ മിണ്ടാതിരിക്കുക എന്നല്ല ഇവിടെ പറയുന്നത്, അല്ലെ? എന്താണ് നമ്മൾ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ, അല്ലാതെ ഭഗവാന്റെ ഇവിടെ പറയുന്നുണ്ട് അടുത്ത വരിയില്, രൂപഗോസ്വാമിയുടെ നിർദ്ദേശം അനുസരിച്ച് ഭാഷണ നിയന്ത്രണം കൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് കൃഷ്ണകഥാ കഥനമാണ്. ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകള് ഇവയെല്ലാം നാവിന് ഭാഷണ വിഷയമാക്കാം. കൃഷ്ണകഥകൾ സങ്കീർത്തനം ചെയ്യുന്നവൻ മൃത്യുവിന്റെ പിടുത്തത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം കഥനം ചെയ്യുമ്പോൾ, നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ വാചാലനാകണം. അല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? മൗനം പാലിക്കുക. അതാണ് സംസാരിക്കാനുള്ള ത്വര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് മനസ്സിന്റെ ത്വര. രണ്ടാമത്തതാണ് മനസ്സ്. മനസ്സിൽ ശൂന്യതയുണ്ടാക്കാൻ ശ്രമിക്കുന്നത് സ്വാഭാവികതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തിയാണ്. ആ ശൂന്യത നിലനിൽക്കുകയില്ല. എന്നാൽ ഒരാൾ കൃഷ്ണനെ കുറിച്ചും കൃഷ്ണനെ ഏറ്റവും നന്നായി എങ്ങനെ സേവിക്കാം എന്നതിനെ കുറിച്ചും എപ്പോഴും ചിന്തിക്കുന്ന പക്ഷം സ്വാഭാവികമായും അയാളുടെ മനസ്സ് നിയന്ത്രണ വിധേയമാകും. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്? നമുക്ക് പറഞ്ഞ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. നമ്മൾ ഭഗവാനോട് അർജുനൻ പറയുന്നുണ്ട്, അല്ലെ? ചഞ്ചലം ഹി മന കൃഷ്ണ എന്ന് പറഞ്ഞു. അതായത് മനസ്സിനെ നിയന്ത്രിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ഭഗവാനോട് അർജുനൻ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനും പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ്, നിയന്ത്രിക്കാൻ പാടാണ്, പക്ഷെ അഭ്യാസേനത്തു കൗന്ദയ എന്ന് പറഞ്ഞു, അഭ്യാസത്തിലൂടെ നിനക്കത് സാധിക്കുമെന്ന് പറഞ്ഞു. ഇവിടെയും ഭഗവാൻ ഇവിടെ എന്താ പറയണത്? മനസ്സിന് എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ചും ഭഗവാനെ എങ്ങനെ സേവിക്കാം എന്നതിനെ കുറിച്ചും എപ്പോഴും ചിന്തിക്കുന്ന പക്ഷം സ്വാഭാവികമായിട്ട് മനസ്സെന്താവും? അയാളുടെ നിയന്ത്രണത്തിൽ വരും. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ സേവനത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിക്കാമെങ്കിലും മനസ്സിന്റെ ചാഞ്ചല്യത്തെ അല്ലെങ്കിൽ ദൗർബല്യത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ ഭഗവത് സേവനത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിച്ചുകൊണ്ടും ആ മനസ്സിന്റെ ചാഞ്ചല്യത്തെയും ദൗർബല്യത്തെയും നിർബന്ധിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് പറയുന്നത്. പിന്നെ പറയുന്നത് ഈ മനസ്സിന്റെ ക്ഷോഭത്തെ, നമ്മൾ ദുർബലമായ മനസ്സിന് 2 തരത്തിലാണ് ക്ഷോഭം വരുന്നത്. ഒന്ന് അവിരോധ പ്രീതി, രണ്ടാമത്തത് വിരോധയുക്ത ക്രോധം. 2 തരത്തില്. ഒന്ന് അവിരോധ പ്രീതി, രണ്ടാമത്തത് വിരോധയുക്ത ക്രോധം. അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധം. അവിരോധ പ്രീതി എന്ന് പറഞ്ഞാല് 2 വാക്കുകളാണ് മനസ്സിന്റെ പ്രക്ഷോഭങ്ങൾ വരുന്നത്. അവിരോധ പ്രീതി എന്ന് പറഞ്ഞാല് ഒരിക്കലും നെഗറ്റീവായിട്ട് ചിന്തിക്കാത്തതാണ് എന്ത്? അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അതായത് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ, ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട്, നിർവഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മളെ മുന്നിൽ വന്നു. അപ്പൊ നമ്മൾ ആ ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുറെ പരിപാടികൾ ആസൂത്രണം ചെയ്യും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പ്രകാരം, ഈ ആസൂത്രണം ചെയ്ത പ്രകാരം നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നമുക്ക് അതിലെത്താൻ സാധിക്കും എന്നുള്ള നമ്മുടെ വിശ്വാസം. നമ്മൾ കുറെ പ്ലാനിങ് ഉണ്ടാക്കാണ്. നമ്മളൊരു ഭൗതികമായ ഒരു അഭിലാഷം നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ വിജയിക്കാൻ സാധിക്കും എന്ന് നമ്മൾ ഫുള്ള് പ്ലാൻ ചെയ്തു. അപ്പൊ നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല. നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ വിജയത്തിൽ എത്താൻ സാധിക്കും. ആ വിശ്വാസമാണ് എന്ത്? അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അവിടെ നെഗറ്റീവ് ഇല്ല, പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. കാരണം ആ ലക്ഷ്യത്തിലെത്താനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് അതിൽ വിജയിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് അവിരോധ പ്രീതി. തിരിച്ചത് നടക്കാതെ വരുമ്പോൾ നമ്മളിൽ എന്ത് വരും? ക്രോധം വരും. അത് ആ ലക്ഷ്യത്തിൽ എത്തില്ല എന്ന് കാണുമ്പോൾ നമ്മളിൽ എന്ത് വരും? ആ ക്രോധം ജനിക്കും. അതാണ് എന്ത് പറയണത്? വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം, നമ്മൾ ഈ പറഞ്ഞ ആഗ്രഹം നടക്കാതെ വരുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ആ ക്രോധം ജനിക്കും. അതാണ് എന്ത്? വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. അതായത് നൈരാശ്യ നിമിത്തമുള്ള ക്രോധം. കാരണം അത് നടക്കാതെ വരുമ്പോൾ നമുക്ക് വിഷമം വരും, നൈരാശ്യം വരും. ആ നൈരാശ്യം നിമിത്തം നമുക്ക് ഉണ്ടാകുന്ന, കാരണം നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല അത് നടക്കില്ല എന്നുള്ളത്. എന്നിട്ട് അത് നടക്കാതെ കാണുമ്പോൾ നമുക്ക് നൈരാശ്യം കൊണ്ട് നമുക്ക് ദേഷ്യം വരും. അതാണ് എന്ത്? വിരോധയുക്ത ക്രോധം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മനസ്സിലായോ? വിരോധയുക്ത ക്രോധം, അവിരോധ പ്രീതി എന്ന് പറഞ്ഞാല്
മനസ്സിന്റെ 2 തരത്തിലുള്ള ക്ഷോഭങ്ങളാണ് പറഞ്ഞത്. ദുർബലമായ മനസ്സിനുണ്ടാകുന്ന 2 തരത്തിലുള്ള ക്ഷോഭങ്ങൾ. അതായത് നമ്മൾ ഒട്ടും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല ആ ഒരു കാര്യം നടക്കില്ല എന്നുള്ളത്. നമ്മളത് നടക്കും എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്ത് എല്ലാം ചെയ്ത് ആ വിശ്വാസത്തിൽ നമ്മൾ പോകാണ്. അതാണ് അവിരോധ പ്രീതി. അത് കഴിഞ്ഞിട്ട് അത് നടക്കുക, നമ്മൾ ഒട്ടും നടക്കില്ല, ഒരിക്കലും നടക്കാതിരിക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യം എന്താ പറയുക നടക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ക്രോധം, അതാണ് എന്ത് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത് കോപം. അപ്പൊ ആദ്യത്തെ പറഞ്ഞു വാക്ക്, മനസ്സ്, മൂന്നാമത്തത് കോപം എന്ന് പറഞ്ഞാല് തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കാൻ ഒരാൾ തയ്യാറായിരിക്കണം. അപ്പൊ നമ്മളെ ആരെങ്കിലും നിന്ദിച്ചാൽ നമ്മളത് സഹിക്കണം. പക്ഷെ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ ക്രോധാവിഷ്ടനാവുകയും അപരാധികളുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യുക. അതാണ് എന്ത് രണ്ടാമത്തെ പറയുന്നത്. അതായത് ഫസ്റ്റത്തെ പറഞ്ഞതാണ് ഒരു ഭക്തൻ. അപ്പൊ നമ്മളെ ആരെങ്കിലും നിന്ദിക്കുകയാണ്, നമ്മളല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുക ചെയ്യുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ സഹിക്കാൻ തയ്യാറാകുക. പക്ഷെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെയാണ് നിന്ദിക്കുന്നതെങ്കിലോ ആ അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കാനും തയ്യാറാകണം. അതായത് ആ ഭക്തൻ ക്രോധാവിഷ്ടനാകണം അവിടെ എന്നാണെന്ത് കോപത്തിനെ കുറിച്ച് പറയുന്നത്. പിന്നെ അതിന് ഉദാഹരണം പറയുന്നത് ജഗായി മതായിനെ കുറിച്ചുള്ള 2 ദുരാത്മാക്കളായിട്ടുള്ള സഹോദരന്മാര്. അവരെന്ത് ചെയ്തു? നിത്യാനന്ദ പ്രഭുവിനെ നിന്ദിച്ചു, നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. ആ സമയം എന്താണ് ചൈതന്യ മഹാപ്രഭു നേരെ അവിടെ എത്തി അവർക്കെതിരെ കോപം കാട്ടിയിട്ട് സുദർശന ചക്രത്തെ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോ നിത്യാനന്ദ പ്രഭു ആണ് തടയുന്നത്. കാരണം ഭഗവാൻ കാരുണ്യത്തിന്റെ അവതാരമാണെന്നുള്ളത് പറഞ്ഞിട്ട് തടയാണ്. അപ്പോ അങ്ങനെയായിരിക്കണം നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭു കാരുണ്യാവതാരാണ്. എന്നിട്ട് പോലും ഒരു ഭക്തനെ നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിച്ച് നിന്ദിക്കാൻ ശ്രമിച്ചപ്പോ ആ ഭക്തനെ ഉപദ്രവിക്കുന്നത് കൊണ്ട് അവർക്കെതിരെ ശക്തമായിട്ട് നടപടിയെടുക്കാൻ പോവായിരുന്നു ആര്? ചൈതന്യ മഹാപ്രഭു. ഒരു ഭക്തൻ അങ്ങനെയാണ് ചെയ്യേണ്ടത്. തന്നെ ആരെങ്കിലും നിന്ദിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ നമ്മൾ ക്ഷമിക്കണം. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരെയോ ഭഗവാനെയോ നിന്ദിക്കുന്നത് കണ്ട നമ്മൾ അവിടെ കോപം പ്രകടിപ്പിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ അതിന് വേറൊരു ഉദാഹരണം പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ കോപം ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ആ ക്രോധത്തെ എന്താക്കി മാറ്റിയത്? ഭക്തിയിലേക്ക് തിരിച്ചത്. അതായത് ഹനുമാൻ സ്വാമി ലങ്കയെ അഗ്നിക്കിരയാക്കിയത്, ഹനുമാൻ സ്വാമിയുടെ ആ കോപം, ആ ദേഷ്യം എന്താണ് ചെയ്തത്? ലങ്കയെ അഗ്നിക്കിരയാക്കാണ് ചെയ്തത്. അത് ഭഗവാനോട് ചെയ്തൊരു സേവനമായിട്ടാണ് വരുന്നത്. അങ്ങനെയാണ് ഹനുമാൻ സ്വാമി എന്ത് ചെയ്തത്? തന്റെ കോപം ശരിയായ വിധത്തിൽ ഉപയോഗിച്ചത്. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ കോപത്തെ ഭഗവത് സേവനത്തിലേക്ക് മാറ്റി ഇടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അർജുനന്റെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? അർജുനന്റെ ക്രോധത്തെ ഉത്തേജിപ്പിച്ച് യുദ്ധം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. കോപമില്ലാണ്ട് ദേഷ്യമില്ലാണ്ട് നമുക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് ഇവിടെ എന്ത് ചെയ്തത്? ഭഗവാൻ ചെയ്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ മെയിനായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത് ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചോ നിന്ദിക്കുകയാണെങ്കിൽ അവിടെ അഗ്നിതുല്യം പ്രവർത്തിക്കണം. പക്ഷെ സ്വന്തം നമ്മളെയാണ് നിന്ദിക്കുന്നെങ്കിലോ നമ്മളവിടെ സഹിക്കാൻ പഠിക്കണം. പിന്നെ നമ്മുടെ കോപം എന്ത് ചെയ്യണം? ഭഗവത് സേവനത്തിനായിട്ട് നമ്മൾ തിരിച്ചിടാനായിട്ട് ശ്രമിക്കുക. അതാണ് കോപത്തിനെ കുറിച്ച് പറയുന്നത്. ഇപ്പൊ 3 പോയിന്റ്. നാലാമത്തത് ജിഹ്വ, നാവ് പല ഇനം രുചികളായിട്ടുള്ള, അതായത് 6 തരം രസങ്ങൾ, ഭോജ്യങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. 6 തരം രസങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊക്കെ വരും. ഉപ്പ് വരും, മധുരം, പുളി, കയ്പ്, ചവർപ്പ്, പിന്നെ അതാണ് എരിവ് അല്ലെ. ഈ 6 തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഭോജ്യങ്ങളെയും ആഗ്രഹിക്കുന്നതാണ് എന്ത്? നമ്മുടെ നാവ്. അപ്പൊ നമ്മള് കൃഷ്ണപ്രസാദം നൽകുമ്പോൾ മാത്രമേ ഭക്ഷിക്കുകയുള്ളൂ എന്നാണ് നമ്മുടെ മനോഭാവമെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഇതിന്റെ ത്വരകളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഭഗവാന്റെ പ്രസാദം മാത്രമേ നമ്മൾ ഭക്ഷിക്കുകയുള്ളൂ എന്നുള്ളൊരു മനോഭാവത്തോടെ നമ്മൾ പോകുകയാണെങ്കിൽ നമുക്ക് രസനയുടെ അല്ലെങ്കിൽ നാവിന്റെ ഈ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നിശ്ചിത കാലങ്ങളിൽ ഞാൻ പ്രസാദം ഭക്ഷിക്കും, ഹോട്ടലുകളിലെ ഭക്ഷണമോ മറ്റുള്ള മധുര ഭക്ഷണങ്ങളോ ഒന്നും നമ്മൾ ഭക്ഷിക്കില്ല. പ്രസാദം ഭക്ഷിക്കുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? അങ്ങനെ നമ്മുടെ നാവിനെ നിയന്ത്രിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ പ്രസാദം ഭക്ഷിക്കുമ്പോൾ അവിടെ രൂപഗോസ്വാമി പറയുന്നത് ഭയങ്കര രുചികരമായിട്ടുള്ള പദാർത്ഥങ്ങൾ ഒഴിവാക്കണം എന്ന് കൂടി ചൈതന്യ മഹാപ്രഭു, രൂപഗോസ്വാമി അല്ല ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. കാരണം എന്താണ്? കുറേ നമ്മൾ കഴിക്കും, അത് ഒഴിവാക്കേണ്ട. അതായത് നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് പറയുന്നത്. അപ്പൊ പ്രസാദത്തിലൂടെ നമുക്കത് സാധിക്കും എന്നാണ് ഇവിടെ 4ാമത്തെ പോയിന്റ് പറയുന്നത്. 5ാമത്തത് ഉദരം എന്ന് പറയുമ്പോൾ ഈ ശരീരത്തില് ഉദരത്തിന്റെ പ്രത്യേകത അപ്പൊ നമുക്കറിയാവുന്നതാണ്. ഈ ശരീരത്തില് 3 ഇന്ദ്രിയങ്ങൾ നേർവരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മളെ ഉദരം, അതുപോലെ തന്നെ ഉപസ്ഥം, ജിഹ്വ. അപ്പൊ ജിഹ്വയെ നിയന്ത്രിക്കാൻ സാധിച്ചാല് നമുക്ക് എന്ത് സാധിക്കും? ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ നമുക്ക് ഉദരത്തിന്റെയും ഉപസ്ഥത്തിന്റെയും
ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കും. കാരണം ജിഹ്വ നാവിനെ നിയന്ത്രിക്കാൻ സാധിച്ചു. ആ നേർവരയിലാണ് ഇത് മൂന്നും സ്ഥിതി ചെയ്യുന്നത്. ഈ നേർരേഖയിൽ നമ്മളെ ജിഹ്വ, അത് കഴിഞ്ഞിട്ട് ഉദരം, പിന്നെ ഉപസ്ഥം. അപ്പൊ ഈ നാവിനെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഉദരത്തെയും ഉപസ്ഥയെയും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ പ്രസാദം മാത്രമേ ഭക്ഷിക്കൂ എന്നുള്ള നമ്മൾ തീരുമാനിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നമ്മുടെ ഉദരത്തെയും ഉപസ്ഥത്തെയും ജനനേന്ദ്രിയത്തിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശാരീരിക ആവശ്യങ്ങൾ ആരംഭിക്കുന്നത് ജിഹ്വയിൽ നിന്നാണ്. പ്രസാദ ഭക്ഷണം എന്ന ക്രിയയിൽ മാത്രം ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിച്ചു നിലനിർത്താമെങ്കിൽ ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങൾ താനെ നിയന്ത്രിക്കപ്പെടുന്നതാണ്. ആവശ്യത്തിലധികം ഭക്ഷിക്കുമ്പോൾ നാം ആഗ്രഹിച്ചാൽ ജീവിതത്തിൽ ഒട്ടനേകം അസൗകര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ കൂടുതൽ ഭക്ഷിച്ചാലുള്ള പ്രോബ്ലം എന്താണ്? നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഭഗവത്ഗീതയിൽ യോഗിയാവുമ്പോൾ പറയുന്നുണ്ട് കൂടുതൽ ഭക്ഷിക്കുന്നവർക്കും കൂടുതൽ ഉറങ്ങുന്നവർക്കും ഭഗവാൻ പറയുന്നുണ്ട് യോഗിയാവാൻ സാധിക്കില്ലെന്ന്. കാരണം അപ്പൊ നമുക്ക് പലതരത്തിലുള്ള അസൗകര്യങ്ങൾ അനുഭവപ്പെടും. അപ്പോൾ ഏകാദശി ദിവസം, ജന്മാഷ്ടമി ദിവസങ്ങളിലൊക്കെ ഉപവസിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്ന വേറൊരു മാർഗ്ഗമാണ് എന്ത്? ഏകാദശി ദിവസം, ജന്മാഷ്ടമി ദിവസമൊക്കെ ഉപവസിക്കുന്നത്. ഇനി അടുത്ത ആറാമത്തത് ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വരകൾ, ഉപസ്ഥത്തിന്റെ ത്വരകൾ. കൃഷ്ണാവബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സന്താനം ലഭിക്കുന്നതിന് വേണ്ടി ജനനേന്ദ്രിയം ഉപയോഗിക്കേണ്ടത് അതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്, അതല്ലെങ്കിൽ ഉപയോഗിക്കരുത്. അപ്പോൾ കൃഷ്ണാവബോധത്തിനാൽ അനുഗ്രഹിക്കപ്പെട്ട സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം, അല്ലെങ്കിൽ സന്താനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ഉപയോഗിക്കേണ്ടത്? നമ്മളെ ജനനേന്ദ്രിയങ്ങൾ ഉപയോഗിക്കേണ്ടത്, അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പൊ ശാസ്ത്രത്തിൽ പറയുന്ന പോലെ അനാവശ്യമായ ലൈംഗിക ജീവിതത്തിൽ മുഴുകിയാൽ വിചാരം, ഉഭയാന്വേഷണം, സംഭോഗത്തിനായി പറ്റിയുള്ള സംസാരം, യഥാർത്ഥ സംഭോഗം എന്നിങ്ങനെയുള്ള അധാർമിക ലൈംഗിക ജീവിതത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ച് ലൈംഗിക തൃഷ്ണ ശ്രമിപ്പിക്കുന്നത് മായയുടെ അധീനതയിൽ അകപ്പെട്ടതായിട്ട് കരുതുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചുകൊണ്ട് നമുക്ക് സ്വാഭാവികമായിട്ടും തന്നെ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ കൃത്രിമമായിട്ട് നമ്മൾ ചെയ്യുന്നത് മായയുടെ അധീനതയിൽ അകപ്പെട്ടതായിട്ടാണ് നമുക്ക് കരുതാം. നമ്മൾ എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവഭക്ത വൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഇനി ഒരു കാര്യം കൂടി നോക്കട്ടെ, ബുക്കിലും കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയാത്തുണ്ടെങ്കിൽ അതും കൂടി പറഞ്ഞു പോകാം. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞത് പ്രായശ്ചിത്തത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് എന്താണ്? അതിനുള്ള മറുപടി കൊടുത്തത് രൂപഗോസ്വാമി പറഞ്ഞത് എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിലേക്ക് ജാഗരൂക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രായശ്ചിത്തം എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ വന്നിട്ട് അടുത്തത് നമുക്ക് ഇവിടെ ഒരു കാര്യം കൂടി പറയണ്ടേ. കൃഷ്ണാവബോധ പ്രക്രിയ രൂപഗോസ്വാമി പറയുന്നത് യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്യാന്നുള്ളതാണ് മെയിനായിട്ട്. അവിഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങൾ ഒഴിവാക്കുക, മാംസഭോജനം ഒഴിവാക്കുക, മദ്യം വർജിക്കുക, ചൂതാട്ടം ഒഴിവാക്കുക. ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഗുരുവിന്റെ നിർദ്ദേശാനുസരണം പോയി കഴിഞ്ഞാൽ, ഭഗവാനെ സേവിച്ചുകൊണ്ടും കഴിഞ്ഞാൽ നമുക്ക് കൃഷ്ണാവബോധത്തിൽ മുഴുകാനായിട്ട് നമുക്ക് സാധിക്കും. അത് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമായിട്ടാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഭാഷണത്വരയെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അതായത് മൗനം പാലിക്കലല്ല, ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്താണ്? വാചാലനായിരിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ വന്നിട്ട് മനസ്സിന്റെ ചാഞ്ചല്യത്തെ നിയന്ത്രിക്കാൻ എന്ത് വേണം? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിക്കാം. പിന്നെ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ സേവനത്തെ കുറിച്ചും നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ പറയുന്നൊരു കാര്യം ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നതാണ്, ഭഗവാൻ സൂര്യൻ എങ്ങനെയാണ്? ഭഗവാൻ സൂര്യനെ പോലെയാണെന്നാ പറഞ്ഞത്. കാരണം സൂര്യൻ ഉണ്ടെങ്കിൽ അവിടെ എന്തില്ല? അന്ധകാരം ഇല്ല അല്ലെ. അതേപോലെ തന്നെയാണ് ഭഗവാൻ ഉള്ള സ്ഥലത്ത് എന്തുണ്ടാവില്ല? മായ ഉണ്ടാവില്ല. മായ എന്ന് വെച്ചാൽ എന്താണ്? അന്ധകാരാണ് അവിടെ. അപ്പൊ നമുക്ക് ഭഗവാൻ എന്ന് പറഞ്ഞത് സൂര്യനെ പോലെയാണ്, മായ അന്ധകാരം പോലെ. സൂര്യൻ ഉള്ളപ്പോൾ അന്ധകാരത്തിന്റെ പ്രശ്നം ഇല്ലാത്ത പോലെ ഭഗവാൻ ഉള്ള സ്ഥലത്ത്, അല്ലെങ്കിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്ന മനസ്സിൽ ഒരിക്കലും എന്തുണ്ടാവില്ല? മായയുടെ സ്വാധീനം ഉണ്ടാകില്ല എന്നും കൂടി പറയാണ്. പിന്നെ കോപത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മളാരെങ്കിലും ഉപദ്രവിക്കുക, നമ്മളെ നിന്ദിക്കുക ചെയ്താൽ നമ്മൾ സഹിക്കണം. പക്ഷെ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? പ്രതികരിക്കണം. ആ കോപം ഭഗവത് സേവനമാക്കി മാറ്റിയതിന് ഉദാഹരണമായിട്ട് നമ്മൾ ഹനുമാൻ സ്വാമിയെയും അതുപോലെ തന്നെ അർജുനനെ കുറിച്ചും പറയുന്നുണ്ട്. പിന്നെ വന്നിട്ട് നാവിന്റെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് എന്ത് ചെയ്യണം? പ്രസാദം ഭക്ഷിച്ചുകൊണ്ട് അത് സാധിക്കുമെന്ന് പറഞ്ഞു.
പിന്നെ വന്നിട്ട് അടുത്തതിൽ ആ 3 തരത്തിലുള്ള ത്വരകളെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചാണ്. ശാരീരിക ത്വര, മാനസിക ത്വര, പിന്നെ വന്നിട്ട് വാഗ്മയത്വര അല്ലെ, വാഗ്മയത്വര, ഭാഷണത്വര. അത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചില്ലേ, ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ് എന്ന് പറഞ്ഞിട്ട് ആ 3 അത് തന്നെ ഇവിടെ ത്വര വെച്ച് പറയുന്നതാണ്. അപ്പൊ നമുക്കിവിടെ വാക്കിന്റെ ത്വരകളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ വന്നിട്ട് പിന്നെ അടുത്തതിൽ പറയുന്നത് അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും പറഞ്ഞത്. മനസ്സിന്റെ ക്ഷോഭത്തിന് 2 തരത്തിൽ പറഞ്ഞത് എന്താണ്, നമ്മൾ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ഒരു ആഗ്രഹം അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ പരിപാടികൾ ആസൂത്രണം ചെയ്യും. അപ്പൊ അതിൽ നമ്മൾ വിജയിക്കുന്നുള്ള വിശ്വാസമാണ് എന്ത്, അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അത് വിശ്വാസം പൊളിയുമ്പോൾ, അതായത് നമുക്കത് ശരിയായിട്ട് നടക്കില്ല എന്ന് വരുമ്പോൾ, കാണുമ്പോൾ നടക്കാതെ വരുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന കോപമാണ് എന്ത്, വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നതാണ്. മനസ്സിനുണ്ടാകുന്ന 2 തരത്തിലുള്ള ക്ഷോഭങ്ങൾ. പിന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ 3 പറയുന്നത്. ഒന്ന് ജിഹ്വയുടെ ആവശ്യം, ഉദരത്തിന്റെ, ഉപസ്ഥത്തിന്റെ. അപ്പൊ ജിഹ്വയുടെ നിയന്ത്രിച്ചാൽ നമുക്ക് എന്ത് സാധിക്കും, ഉദരത്തിനെയും ഉപസ്ഥത്തിനെയും നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യുക, പ്രസാദം മാത്രം കഴിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ ശീലിക്കുക. അപ്പൊ നമ്മുടെ നാവിന്റെ രസങ്ങൾ 6 രസങ്ങളുണ്ട്. അതൊക്കെയാണ് ഉപ്പ്, മധുരം, പുളി, കയ്പ്, എരിവ്, പിന്നെ അതാണ് ചവർപ്പ്. 6 നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പിന്നെ ജനനേന്ദ്രിയത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറഞ്ഞത്, കൃഷ്ണാവബോധത്തിലുള്ള കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ജനനേന്ദ്രിയം ഉപയോഗിക്കുക. അപ്പൊ അതാണ് അതിൽ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെ ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഗോസ്വാമിയെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗോസ്വാമി എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിച്ച വ്യക്തിയാണ് ഗോസ്വാമിമാരെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ 1 മുതൽ 7 വരെ ഉള്ളത് വൈദ്യസാധനാ ഭക്തിയിലാണ് വരുന്നതെന്ന് പറഞ്ഞു അല്ലെ. ഈ വൈദ്യസാധനാ ഭക്തി എന്ന് വെച്ചാൽ എന്താണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കണ്ടേ. ഇപ്പൊ വൈദ്യസാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്തു വരണമെന്നില്ല. അതായത് നമുക്ക് 100% നമുക്കിപ്പോ മനസ്സോടുകൂടി നമ്മൾ ചെയ്യണമെന്നില്ല. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മംഗളാരതിയിൽ കയറുന്ന കാര്യം, അല്ലെങ്കിൽ രാവിലെ ഭാഗവതം ക്ലാസ്സിൽ കയറുന്ന കാര്യം നമുക്ക് 100% ഇഷ്ടം ഉണ്ടാവണം എന്നൊന്നില്ല. ഇപ്പോ നിങ്ങൾ വിചാരിക്കണം ഈ മാതാജി എന്നിരുന്ന് പറയുന്നതല്ലേ, എന്നാലെങ്കിലും ഒന്ന് കയറാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്ലാസ്സിൽ കയറുകയാണെങ്കിൽ നമ്മൾ ഈ പറയുന്നതാണ് ഈ വൈദ്യസാധന ഭക്തി. അതായത് ഈ മാതാജിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇപ്പൊ കയറുണ്ടാവുക. നമുക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ല, പക്ഷെ നമ്മൾ അതിൽ കുറെ പറയുന്നതല്ലേ എങ്ങനെയാ ഈ കയറാതിരിക്കാന്ന് വെച്ചാൽ നമ്മൾ കയറും. പക്ഷെ അങ്ങനെ അത് വൈദ്യസാധന ഭക്തി. നമ്മളങ്ങനെ കുറെ കയറി ചെയ്ത് വരുമ്പോൾ പതുക്കെ നമുക്ക് അതിനോട് ഇഷ്ടം വന്നു തുടങ്ങും, രുചി വന്നു തുടങ്ങും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലെങ്കിലും നമ്മൾ സ്വയം കയറാൻ തുടങ്ങും. അപ്പൊ അതെന്തിലേക്ക് വന്നു, വൈദ്യസാധന ഭക്തിയിൽ നിന്ന് രാഗാനുഗ ഭക്തിയിലേക്ക് മാറിയോടെ. രാഗാനുഗ ഭക്തി വരുമ്പോഴും നമുക്ക് എന്താണ്, നമ്മുടെ ഉള്ളിൽ ഭാവമൊന്നുമില്ല, പക്ഷെ നമുക്ക് എന്താണ്, ആരും പറയാതെ നമ്മൾ കയറാന്നുള്ള ലെവലിലായി. അവിടെ നിന്ന് നമ്മൾ പിന്നെ ആഗ്രഹത്തോടെ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതെന്തായി, ഭാവഭക്തിയായി. നമുക്ക് നമ്മുടെ മനസ്സിലൊരു ഭാവം വന്നു തുടങ്ങി, ഭഗവാൻ എനിക്ക് ഈ രീതിയിലാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തുടങ്ങുന്ന ഒരു സ്റ്റേജ് ഭാവഭക്തി. അതിൽ നിന്ന് നമ്മൾ എവിടേക്ക് കടക്കും, പ്രേമഭക്തിയിലേക്ക് കടക്കും. അപ്പൊ അതിന്റെ തുടക്കം ഏതാണ്, വൈദ്യസാധന ഭക്തി. കാരണം നമ്മള് ചിലവരുണ്ടാവും ഇപ്പൊ അനന്യഭക്തി പറയണം. നമ്മൾ അനന്യഭക്തി എന്ന് വെച്ചാൽ ആരും പറയാതെ തന്നെ ചെയ്യുന്നത്. അത് വളരെ അപൂർവമാണ് അല്ലെ. നമുക്കറിയാം വൃന്ദാവനത്തിലൊക്കെ ഉള്ള ദ്വാരകയിലുള്ളവർ. പക്ഷെ നമ്മളൊക്കെ എന്താണ്, ഈ വൈദ്യസാധന ഭക്തി മറ്റുള്ളവർ ഇങ്ങനെ തള്ളി പറഞ്ഞു വിടുമ്പോഴാണ് നമ്മൾ ചെയ്തു തുടങ്ങുന്നത്. പക്ഷെ അങ്ങനെ ചെയ്ത് വരുമ്പോ പതുക്കെ നമ്മൾ അതിലേക്ക്, നമ്മൾ പോലും അറിയാതെ നമ്മൾ അതിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അത് രാഗാനുഗ ഭക്തിയായി മാറും. പിന്നെ അത് ഭാവഭക്തിയിലേക്ക് പോകും.